Hi friends, welcome back again to CWJ and this is Bipin. IBPS Clerk in the discuss So puzzle and inequality. Starting with puzzle. Either puzzle anangilum engana approach yanana video and upload editunde. So then a link in the description. Either puzzle anangilum. Namal Adin Chianda and Dana. Namukha Nitula puzzle. 20 to 30 seconds under read either canaladana. So endina read the perfect clue. Alle. നമുക്ക് നല്ല സ്റ്റാർട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലൂ ഏതാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് റീഡ് ചെയ്യുന്നത് സോ ഫസ്റ്റ് സ്റ്റെപ്പ് റീഡ് എന്താണ് 8% പർച്ചേസ് സം പ്രൊഡക്ട്സ് വൺ ആഫ്റ്റർ അനദർ ബട്ട് നോട്ട് നെസസ് ഇൻ ദ സെയിം ഓർഡർ അറ്റ്മോസ്റ്റ് 2% പർച്ചേസ് ബിഫോർ എഫ് ഓൺലി 1% പർച്ചേസ് ബിറ്റ്വീൻ ഡി ആൻഡ് എഫ് പി പർച്ചേസ് ജസ്റ്റ് ബിഫോർ എസ് 1% പർച്ചേസ് ബിറ്റ്വീൻ പി ആൻഡ് ഡി എം പർച്ചേസ് ജസ്റ്റ് ബിഫോർ ഇ ഓ പർച്ചേസ് ബിഫോർ ജി ആൻഡ് ആഫ്റ്റർ ഇ സോ ഇത് വായിക്കുമ്പോൾ നമുക്ക് എന്താണ് അറ്റ്മോസ്റ്റ് 2% എന്ന് പറയുന്ന ഒരു ക്ലൂ വരും അറ്റ്മോസ്റ്റ് 2% പർച്ചേസ് ബിഫോർ എഫ് എന്ന് ചിലപ്പം അറ്റ്ലീസ്റ്റ് 2% കാണാം ചില സമയങ്ങളിൽ അറ്റ്മോസ്റ്റ് 2% എന്നുള്ള രീതിയിലുള്ള പസിൽസ് നമുക്ക് കാണാവുന്നതാണ് സോ എന്താണ് അറ്റ്മോസ്റ്റും അറ്റ്ലീസ്റ്റും എന്ന് പറയുന്നത് എന്താണ് അറ്റ്ലീസ്റ്റും ഉണ്ട് അറ്റ്മോസ്റ്റും അറ്റ്മോസ്റ്റ് സോ അറ്റ്ലീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ അറ്റ്ലീസ്റ്റ് 2% സിറ്റ് ലെഫ്റ്റ് ഓഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അറ്റ്ലീസ്റ്റ് 2% സിറ്റ് ലെഫ്റ്റ് ഓഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇതിന് മാർക്ക് ചെയ്യാം അറ്റ്ലീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം അല്ലെ അറ്റ്ലീസ്റ്റ് മിനിമം 2% എന്ത് വേണം എയുടെ ലെഫ്റ്റിൽ വേണം എന്നുള്ളതാണ് സോ മിനിമം 2% ആണെങ്കിൽ മാക്സിമം എത്ര വേണമെങ്കിൽ ആവാലോ അല്ലെ സോ മിനിമം 2% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോ 5% ഇരിക്കുന്ന ഒരു ലൈൻ എന്ന് വിചാരിക്കുക സോ 5% ഇരിക്കുന്ന ഒരു ലൈൻ ആണെങ്കിൽ 1 2 3 4 5 സോ അറ്റ്ലീസ്റ്റ് 2% മിനിമം മിനിമം എനിക്ക് 2% വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം എനെ ഞാൻ ഇവിടെ ഇരുത്തും സോ എനെ ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 2% എനിക്ക് ലെഫ്റ്റിലുണ്ട് എയുടെ ലെഫ്റ്റിലുണ്ട് അതേപോലെ തന്നെ 1 2 3 4 5 എനെ ഞാൻ ഇവിടെ ഇരുത്തിയാലോ എനിക്ക് അറ്റ്ലീസ്റ്റ് ഉണ്ട് അല്ലേ 3% എയുടെ ലെഫ്റ്റിൽ 3% ഉണ്ട് അപ്പോൾ എന്താണ് അറ്റ്ലീസ്റ്റ് 2% തന്നെയാണ് അറ്റ് ദ സെയിം ടൈം എനിക്ക് എനെ ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ അഞ്ചാമത്തെ പൊസിഷനിൽ ഇരുത്തി കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും അറ്റ്ലീസ്റ്റ് 2% തന്നെയാണ് സോ എത്ര പേഴ്സൺസ് ഉണ്ട് 4% ലെഫ്റ്റ് ഓഫ് എയിലുണ്ട് എന്നുള്ളതാണ് സോ മിനിമം 2% വരും മാക്സിമം നമുക്ക് എത്ര പേഴ്സൺസ് വേറെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും എയുടെ ലെഫ്റ്റ് ഇരുത്താൻ പറ്റും സോ 5% ആണെങ്കിൽ എന്ത് ചെയ്യും 3 പോസിബിലിറ്റി നമുക്ക് വരും എന്നുള്ളതാണ് അതേപോലെ തന്നെ അതേ സെയിം ക്വസ്റ്റ്യൻ അറ്റ്മോസ്റ്റ് 2% സിറ്റ്സ് ലെഫ്റ്റ് ഓഫ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോ 5% ആണ് 1 2 3 4 5 5% അറ്റ്മോസ്റ്റ് പരമാവധി 2% എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ എനിക്ക് ബിയുടെ ലെഫ്റ്റിൽ ഇരുത്താൻ പറ്റത്തുള്ളൂ സോ ഞാൻ ബിനെ ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ എനിക്ക് എന്താണ് 2% ഉണ്ട് സോ മാക്സിമം എന്താണ് പരമാവധി 2% ഇരുത്താൻ പറ്റും അതുപോലെ തന്നെ 1 2 3 4 5 ബിനെ എനിക്ക് ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ പരമാവധി 2% ആണ് സോ ഞാൻ ഇവിടെ ബിയുടെ ലെഫ്റ്റിൽ ആരാണ് 1% ആണ് സോ അതും എനിക്ക് എന്താണ് അറ്റ്മോസ്റ്റിലെ ഒരു പോസിബിലിറ്റി ആണ് അതുപോലെ തന്നെ 1 2 3 4 5 സോ ബിനെ എനിക്ക് ഇവിടെ ഇരുത്താം സോ ഇവിടെ ഇരുത്തുമ്പോൾ എന്താണ് അറ്റ്മോസ്റ്റ് അല്ലെ പരമാവധി 2% ഇരുത്താൻ പറ്റും സോ മിനിമം എനിക്ക് എത്ര അറ്റ്മോസ്റ്റ് 2% ആണെങ്കിൽ ലെഫ്റ്റിൽ 2% വരാം 1% വരാം ബിയുടെ ലെഫ്റ്റ് ആരും ഇല്ലാത്തൊരു പോസിബിലിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വരയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് സോ ഇതാണ് എന്ത് അറ്റ്ലീസ്റ്റും അറ്റ്മോസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സോ ഇതെന്ത് ചെയ്ത് മാറിപ്പോരുത് സോ നമുക്ക് പസിൽസിലേക്ക് തിരിച്ചു വരാം സോ എന്താ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അറ്റ്മോസ്റ്റ് 2% പർച്ചേസ് ബിഫോർ എഫ് എന്നാണ് പറയുന്നത് അറ്റ്മോസ്റ്റ് സോ പരമാവധി എന്താണ് 2% എന്താണ് എഫിന് ബിഫോർ ഉണ്ട് അതായത് എഫിന് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് 1 2 2% ഇവിടെ വരാൻ പറ്റും സോ ഇവിടെ എനിക്ക് 3 പേരെ ഇരുത്തി കഴിഞ്ഞാൽ ടോട്ടൽ 8% ആണ് എനിക്ക് അറിയുന്നത് കൊണ്ട് 3 4 5 6 7 8 സോ 8% ഞാൻ എന്ത് ചെയ്യും ഓർഡറിൽ ഇരുത്തും സോ അറ്റ്മോസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എഫിനെ ഇവിടെ വരാം സോ ഇവിടെ വരുമ്പം 1 2 3 4 5 6 7 8 സോ എഫ് ഇവിടെ വന്നു കഴിഞ്ഞാൽ 1 2 3 4 5 6 7 8 അല്ലേ സോ 8% ആയി സോ ഇതെന്താണ് 3 പോസിബിലിറ്റി എനിക്ക് ഉണ്ടാവും എന്നുള്ളതാണ് എന്തുകൊണ്ട് അറ്റ്മോസ്റ്റ് 2% എന്ന് പറയുന്നതുകൊണ്ട് സോ എനിക്ക് എന്ത് വരും നെക്സ്റ്റ് ക്ലൂ നോക്കും ഞാൻ ഓൺലി 1% പർച്ചേസ് ബിറ്റ്വീൻ ഡി ആൻഡ് എഫ് ഡിക്കും എഫിനും ഇടയിൽ 1% ആണെന്ന് പറയുന്നുണ്ട് സോ ഞാൻ ഇവിടെ നോക്കുമ്പം എനിക്ക് ഡിനെ ഇവിടെ ഇരുത്താം സോ ഇവിടെ നോക്കുമ്പോൾ ഡീനെ എനിക്ക് ഇവിടെ ഇരുത്താം 2 പോസിബിലിറ്റി ഉണ്ട് ഞാൻ പോസിബിലിറ്റിക്ക് പോകുന്നില്ല കാരണം എന്താണ് അടുത്ത ക്ലോസ് ഞാൻ ട്രേഡ് ചെയ്യും സോ ഇവിടെ നോക്കുമ്പോൾ രണ്ടാമത്തെ കേസ് നോക്കുമ്പോൾ ഡീനെ എനിക്ക് ഇവിടെ മാത്രമേ ഇരുത്താൻ പറ്റത്തുള്ളൂ സോ തേർഡ് കേസിൽ ഡി ഇവിടെ വരും റൈറ്റ് സോ നെക്സ്റ്റ് വൺ നോക്കുമ്പോൾ ഓൺലി 1% ബിറ്റ്വീൻ ഡി ആൻഡ് എഫ് പി പർച്ചേസ് ജസ്റ്റ് ബിഫോർ എസ് എസിന്റെ തൊട്ട് മുന്നേ ആര് പർച്ചേസ് ചെയ്യുന്നുണ്ട് പി പർച്ചേസ് ചെയ്യുന്നുണ്ട് 1% പർച്ചേസ് ബിറ്റ്വീൻ പി ആൻഡ് ഡി പിക്കും ഡിക്കും ഇടയിൽ എന്താണ്
one person ആണെന്ന് പറയുന്നുണ്ട് ഞാൻ മുന്നത്തെ പസിൽസിന്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് നമ്മൾ എന്ത് ചെയ്യ ഫെച്ച് ചെയ്യല്ലേ രണ്ട് ക്ലൂസ് ഒരുമിച്ച് റീഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് സോ ഞാൻ ഇവിടെ ഡി നെ ഇരുത്തുകയാണെങ്കിൽ ഞാൻ ഡി നെ ഇവിടെ ഇരുത്തുകയാണെങ്കിൽ ഡിക്കും പിക്കും ഇടയിൽ വൺ പേഴ്സൺ ആണെന്ന് പറയുന്നുണ്ട് വൺ പേഴ്സൺസ് പർച്ചേസ് ബിറ്റ്വീൻ പി ആൻഡ് ഡി സോ ഡി ഇവിടെയാണെങ്കിൽ പി എനിക്ക് ഇവിടെ വരണം സോ ഇവിടെ ഇരുത്താൻ പറ്റത്തില്ല കാരണം എന്താണ് എഫോർഡഡ് ഒക്യുപൈഡ് ആണ് സോ ഡിയുടെ പൊസിഷൻ ഇവിടെയല്ല എന്ന് എനിക്ക് മനസ്സിലാവും സോ ഡി വരാനുള്ള ഒരു പോസിബിലിറ്റി ഇവിടെ മാത്രമാണ് സോ ഡി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡിക്കും പിക്കും ഇടയിൽ ഇങ്ങോട്ട് എടുക്കാൻ പറ്റത്തില്ല ഇവിടെ ഓൾറെഡി പി എഫ് ഉണ്ട് സോ വൺ പേഴ്സൺ കണ്ട് പി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ ഇരുത്താൻ പറ്റും സോ പിയും പിക്കും ഡിക്കും ഇടയിൽ വൺ പേഴ്സൺ സോ സെക്കൻഡ് പോസിബിലിറ്റിയിൽ ഇവിടെ ഇരുത്താൻ പറ്റത്തില്ല സോ പി ഇവിടെ വരും തേർഡ് പോസിബിലിറ്റിയിൽ എഫ് ഇവിടെയാണ് പി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ മാത്രമേ ഇരുത്താൻ പറ്റത്തുള്ളൂ സോ നമ്മൾ നേരത്തെ റീഡ് ചെയ്തിട്ടുണ്ട് എസിന് തൊട്ട് മുന്നേ ആരുണ്ട് പി ഉണ്ട് അല്ലേ സോ പി പർച്ചേസ് ചെയ്യണം സോ എസ് എന്ത് ചെയ്യും ഇവിടെ ഫില്ലാവും എസ് ഇവിടെ ഫില്ലാവും സോ എസ് എന്ത് പറയുന്നത് പിയുടെ അല്ലേ എസിന് തൊട്ട് പുറകെ ആരുണ്ട് അല്ലെങ്കിൽ ജസ്റ്റ് ബിഫോർ ആരാണ് പർച്ചേസ് ചെയ്യുന്നത് പി ആണ് പർച്ചേസ് ചെയ്യുന്നത് എം പർച്ചേസ് ജസ്റ്റ് ബിഫോർ ഇ എം എന്ന് പറയുന്നത് ജസ്റ്റ് ബിഫോർ ഇ ആണ് സോ ഇയും എമ്മും അടുത്തടുത്താണ് സോ അടുത്തടുത്തുള്ള രണ്ട് ബ്ലാങ്ക് നമുക്ക് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി സോ ഒന്നാമത്തെ പോസിബിലിറ്റിയിൽ ഇവിടെ മാത്രമേ രണ്ട് ബ്ലാങ്ക്സ് അടുപ്പിച്ച് വരുന്നുള്ളൂ സോ ഇവിടെ എനിക്ക് എമ്മിനെ ഇരുത്താം ഇവിടെ ഇനെ ഇരുത്താം സോ ഇമ്മീഡിയറ്റ് ലെഫ്റ്റ് ആണ് ഇയുടെ ഇമ്മീഡിയറ്റ് ലെഫ്റ്റ് ആണ് ആര് എം എന്ന് പറയുന്ന അല്ലേ സോ എം പർച്ചേസ് ജസ്റ്റ് ബിഫോർ ഇ എന്ന് പറയുന്നത് എം പർച്ചേസ് ഇമ്മീഡിയറ്റ്ലി ബിഫോർ ഇ എന്ന് പറയുന്ന മീനിങ് ആണ് സോ ഈ ഒരു പോസിബിലിറ്റി സെക്കൻഡ് പോസിബിലിറ്റി നോക്കുമ്പോൾ അടുത്തടുത്ത് നമുക്കൊരു എന്താണ് രണ്ട് ബ്ലാങ്ക്സ് ഇല്ല നമുക്ക് ഫില്ല് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ ഇരുത്തുന്നത് വേണ്ടിയിട്ട് സോ അതുകൊണ്ട് തന്നെ സെക്കൻഡ് പോസിബിലിറ്റി എനിക്ക് എന്തായിട്ട് പോകും റൂട്ട് ഔട്ട് ആയി പോകും സോ തേർഡ് വണ്ണിൽ നോക്കുമ്പോൾ അല്ല അടുത്ത് വരുന്ന രണ്ട് ബ്ലാങ്ക് സ്പേസ് എന്ന് പറയുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ സോ എമ്മും ഇയും ഞാൻ ഇവിടെ ഇരുത്തും ലാസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഓ പർച്ചേസ് ബിഫോർ ജി ഓ പർച്ചേസ് ബിഫോർ ജി ആൻഡ് ആഫ്റ്റർ ഇ ആഫ്റ്റർ ഇ ആണ് ആര് ഓ എന്ന് പറയുന്നത് ഓ എന്ന് പറയുന്നത് ഇയുടെ ആഫ്റ്ററും ജിയുടെ ബിഫോറും ആണെന്ന് പറയുന്നുണ്ട് സോ അങ്ങനെയാണെങ്കിൽ ഇ ഇവിടെ ഒക്യുപൈഡ് ആയതുകൊണ്ട് ഓ ഇവിടെ വരണം ജി എനിക്ക് ഇവിടെ ഫില്ലാവണം സോ താഴെ നോക്കുമ്പം ഇ ഇവിടെ ഉണ്ടെങ്കിൽ ഈ ഇവിടെ ഉണ്ടെങ്കിൽ ഓ ഇവിടെ വന്ന് ജി എനിക്ക് ഇങ്ങനെ ഇരുത്താൻ പറ്റും ബട്ട് ഇവിടെ ഇരുത്തുമ്പോൾ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈക്ക് ശേഷമാണ് ആര് ഓ എന്ന് പറയുന്നത് സോ ഇവിടെ എന്താണ് ഈക്ക് ശേഷം ആരും ഇല്ല ഈക്ക് ബിഫോറിലാണ് ഓ എന്ന് പറയുന്നത് സോ അതുകൊണ്ട് തന്നെ ഇതെന്തായിട്ട് പോകും റൂൾഡ് ഔട്ട് ആയി പോകും സോ എന്റെ ആൻസർ എന്ന് പറയുന്നത് എനിക്ക് എന്ത് കിട്ടും എം ഇ എഫ് ഒ ഡി ജി പി എസ് എന്ന് കിട്ടും റൈറ്റ് സോ അഞ്ച് ക്വസ്റ്റ്യൻസ് സോ എന്താണ് എം ഇ എഫ് ഒ ഡി എം ഇ എഫ് O D F O D G G P S G P S right ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് How many persons purchase after D എത്ര persons ആണ് D കഴിഞ്ഞിട്ട് purchase ചെയ്യുന്നതെന്നുള്ളതാണ് ചോദ്യം എത്ര persons ആണ് D കഴിഞ്ഞിട്ട് 1 2 3 സോ 3 persons സോ ഓപ്ഷൻ നോക്കുമ്പോൾ എന്താണ് ഈ ആണ് നൺ ഓഫ് ദീസ് ആണ് ആൻസർ എന്ന് പറയുന്നത് നമുക്ക് എന്താണ് മോർ ദാൻ ത്രീ മാത്രമേ ഉള്ളൂ ത്രീ എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ല സെക്കൻഡ് ക്വസ്റ്റ്യൻ ഹൂ അമംഗ് ദ ഫോളോയിങ് പർച്ചേസ് ജസ്റ്റ് ആഫ്റ്റർ ജി ജി കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുന്നത് ആരാണ് ജി കഴിഞ്ഞാൽ ആരാണ് പി ആണ് അല്ലേ സോ പി ആണ് സോ ഓപ്ഷൻ ഡി എന്ന് പറയുന്നതാണ് റൈറ്റ് ആൻസർ ഇഫ് ഓൾ ദ പേഴ്സൺസ് ആർ അറേഞ്ച്ഡ് ഇൻ ആൽഫബറ്റിക്കൽ ഓർഡർ ഫ്രം ടോപ്പ് ടു ബോട്ടം സ്റ്റാർട്ടിംഗ് ഫ്രം ഡി ദെൻ ഫൈൻഡ് ഹൗ മെനി പേഴ്സൺ റിമെയിൻസ് അറ്റ് ദ സെയിം പൊസിഷൻ എന്നുള്ളതാണ് ചോദ്യം റൈറ്റ് അതായത് നമുക്ക് ഇപ്പം ഈ ഓർഡറിൽ 8 പേഴ്സൺസ് ഉണ്ട് അല്ലേ സോ അതേപോലെ നമുക്ക് തന്നിട്ടുള്ള ആൽഫബറ്റിക് ഓർഡർ അല്ലേ എല്ലാ മെമ്പേഴ്സിനെയും ആൽഫബറ്റിക് ഓർഡറിൽ ഒന്നാമത്തെ പൊസിഷൻ അല്ലേ ടോപ്പ് ടു ബോട്ടം നമ്മൾ എന്ത് ചെയ്യുക അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ വരും എന്നുള്ളതാണ് സോ ഡി എനിക്ക് ഇവിടെ ഉണ്ട് സോ ഞാൻ എന്ത് ചെയ്യും ഡിയെ ഇവിടെ മാർക്ക് ചെയ്യും സോ ഇ എഫ് ജി എം ഒ പി എസ് ഈ രീതിയിൽ ഞാൻ എന്ത് ചെയ്യാണ് ആൽഫബറ്റിക് ഓർഡറിൽ എഴുതുമ്പം ഏതൊക്കെ പേഴ്സൺസ് ആണ് മാറ്റമില്ലാത്തത് ഇക്ക് മാറ്റമില്ല ഡിയും ഇ എം എന്താണ് മാറുന്നുണ്ട് ഇവിടെ രണ്ടും എന്താണ് എഫ് തന്നെയാണ് സോ ഇവിടെ മാറുന്നുണ്ട് ഇവിടെ മാറുന്നുണ്ട് ഇവിടെ മാറുന്നുണ്ട് പി മാറുന്നില്ല അതുപോലെ തന്നെ എസ് എന്താവുന്നില്ല മാറുന്നില്ല സോ വൺ പേഴ്സൺ വൺ ടു ത്രീ ആൻഡ് ഫോർ അല്ല എത്രയാണ് ഫോർ പേഴ്സൺസ് എന്ത് ചെയ്യുന്നില്ല മാറുന്നില്ല സോ ആൻസർ എന്ന് പറയുന്നത് എന്ത് കിട്ടും റിമെയിൻസ് അറ്റ് ദ സെയിം പൊസിഷൻ എന്ന് പറയുന്നത് ഫോർ ആണ് Who among the following purchase exactly between D and F? D ക്കും F നും ഇടയിൽ എക്സാക്ട്ലി ആരാണ് പർച്ചേസ് ചെയ്യുന്നത് ഇവിടെ ഡി ഉണ്ട് എഫ് ഉണ്ട് സോ ഇൻ ബിറ്റ്വീൻ ആരാണ് ഒ സോ ആൻസർ എന്ന് പറയുന്നത് ബി ഒ എന്ന് കിട്ടും How many persons purchase between E and P? E ക്കും P ക്കും ഇടയിൽ അല്ലേ സോ P എന്ന് പറയുന്നത് ഇവിടെയാണ് E എന്ന് പറയുന്നത് ഇവിടെയാണ് സോ എത്ര പേഴ്സൺസ് ആണ് വൺ ടു ത്രീ ഫോർ അല്ലേ ഫോർ പേഴ്സൺസ് സോ ആൻസർ എന്ന് പറയുന്നത് എന്താണ് നാലാണ് സോ സൊല്യൂഷൻ ആൻസർ ഒക്കെയും ഇവിടെയുണ്ട് സോ നെക്സ്റ്റ് വൺ എന്താണ് ഇനീക്വാളിറ്റി അല്ലേ സോ ഇനീക്വാളിറ്റി ആണ്
So statement thannittunde f greater than r greater than or equal to t equal to e greater than w less than or equal to q ennu parayunnana conclusion enda parayunnathu f greater than e so f greater than e ennu parayumba njan f ne ivide nokkum e ivide nokkum so in between le greater greater than or equal to equal to so idu moonum combine cheyanange endu varu namukku greater alle ettum cheratha ennu parayunnathu varum greater ennu parayunna answer varum so f greater than e ennu enikku endu kittum conclusion kittum so conclusion 1 endanu enikku true aanu So second one, Q greater than or equal to T. So Q ivide undu, T ne njan nokkumbam T enikku ivide aanu. So in between le, less than or equal to, greater equal to ennulla symbol aanu. So ivide rendu endanu opposite symbol aayathukondu thanne enikku ee oru conclusion endanu wrong aanu. So second conclusion wrong aanu. So answer ennu parayunnathu only one is true. Alle endu kittum only one ennu parayunnathu endu true. Second statement like varukayanengil endanu? G യും T യും G greater than T എന്ന് പറയുന്നത് G ഇവിടെ ഉണ്ട് T ഇവിടെ ഉണ്ട് സോ എനിക്ക് കൺക്ലൂഷൻ കിട്ടുന്നത് G greater than or equal to T ആണ് കാരണം എന്താണ് ഇൻ ബിറ്റ്വീനിൽ രണ്ടും greater than or equal to ആയതുകൊണ്ട് G greater than or equal to T എന്ന് എനിക്ക് കിട്ടും സെക്കൻഡ് കൺക്ലൂഷൻ നോക്കുമ്പോൾ C equal to G C equal to G എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ T equal to C എന്ന് പറയുന്ന ഒരു കൺക്ലൂഷൻ നമുക്ക് പറയുന്നതുകൊണ്ട് ഈ C ക്ക് പകരം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും T എന്ന് ഇട്ട് കൊടുക്കാൻ പറ്റും അല്ലേ T equal to C ആണ് സോ C ക്ക് പകരം ഞാൻ ഇവിടെ T എന്ന് ഇട്ട് കൊടുക്കുമ്പോൾ എൻ്റെ അല്ലെ ജിക്കും ടി ക്കും ഉള്ള ഞാൻ കൺക്ലൂഷൻ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് ജി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ടി ആണ് എൻ്റെ കൺക്ലൂഷനിൽ ഉള്ളത് എന്താണ് ഒന്നെങ്കിൽ ജി ഗ്രേറ്റർ ദാൻ ടി ആവാം അല്ലെങ്കിൽ ജി ഈക്വൽ ടു ടി ആവാം സോ ഈ രണ്ട് പോസിബിലിറ്റി എനിക്ക് എന്ത് കിട്ടത്തുള്ളൂ അല്ലെ കൺക്ലൂഷനിൽ കിട്ടത്തുള്ളൂ അതുകൊണ്ട് തന്നെ ഇത് എന്തായിട്ട് മാറി എനിക്ക് ഏതർ കേസ് ആയിട്ട് മാറി അല്ലേ ഏതർ വൺ ഓർ ടു ഫോളോസ് എന്ന് കിട്ടും സോ ഏതർ വൺ ഓർ ടു ഫോളോസ് എന്ന് പറയുമ്പോൾ എന്ത് വരും ഏതർ സോ ഓപ്ഷൻ സി എന്ന് പറയുന്നതാണ് എന്ത് എൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി കിട്ടും ഇതെന്ന് പറയുന്ന ഓപ്ഷൻ എ നെക്സ്റ്റ് വൺ എന്താണ് കെ ഗ്രേറ്റർ ദാൻ ടി കെ എവിടെയുണ്ട് ടി ഇവിടെയുണ്ട് സോ നോക്കുമ്പം ഇവിടെയും ഇവിടെ എന്താണ് ഓപ്പോസിറ്റ് സിമ്പിൾ വരുന്നത് കൊണ്ട് തന്നെ കൺക്ലൂഷൻ വൺ എനിക്ക് എന്തായി ഫോൾസ് ആയിപ്പോയി സെക്കൻഡ് വൺ ആർ ഗ്രേറ്റർ ദാൻ എഫ് ആർ ഇവിടെയുണ്ട് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വരുമ്പം സോ സിമ്പിൾ എന്ന് പറയുന്നത് എന്തായിട്ട് വരും ചെറുത് ഗ്രേറ്റർ ദാൻ വരും സോ ആർ ഗ്രേറ്റർ ദാൻ എഫ് എന്ന് പറയുന്നത് എനിക്ക് എന്താണ് ട്രൂ ആണ് സോ ഓൺലി ടു ഫോളോസ് സോ ഓപ്ഷൻ എന്ത് വരും ബി വരും നെക്സ്റ്റ് വൺ സി ഗ്രേറ്റർ ദാൻ ജി എന്ന് പറയുമ്പോൾ എന്ത് വരും സി ഗ്രേറ്റർ ദാൻ ജി എന്ന് പറയുന്നത് എനിക്ക് എന്തായി ട്രൂ ആവും ഡി ഗ്രേറ്റർ ദാൻ കെ സോ ഡി ഗ്രേറ്റർ ദാൻ കെ എന്ന് പറയുമ്പോൾ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ഗ്രേറ്റർ ദാൻ എന്ന് പറയുന്നത് ഡി ഗ്രേറ്റർ ദാൻ കെ എന്ന് തന്നെ കിട്ടും സോ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ബോത്ത് ഫോളോസ് അല്ലെങ്കിൽ ഓപ്ഷൻ ഇ എന്ന് പറയുന്നതാണ് എന്ത് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് റൈറ്റ് സോ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാം സോ ഇതിൻ്റെ സൊല്യൂഷൻ ഇതാണ് സോ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഐഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ ക്രാക്ക് വിത്ത് ജാക്ക് മലയാളം എന്ന് പറയുന്നത് നമ്മുടെ ടെലിഗ്രാം ചാനലാണ് രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ജോയിൻ ചെയ്യാത്തവർ എന്ത് ചെയ്യുക ജോയിൻ ചെയ്യുക സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം എന്ത് ചെയ്യുക കമൻറ്റ് ചെയ്യുക സോ സി യുവർ നെക്സ്റ്റ് വീഡിയോ ദിസ് യുവർ ബിപിൻ സൈനിങ് ഓഫ്